ബോധ്യം സഹോദരങ്ങളെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ മറ്റുള്ളവരെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുക എന്നത് കുഫ്ഫാറുകളുടെ സ്വഭാവമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുത്തഫിഫീനിൽ പറഞ്ഞില്ലേ, ഇന്നല്ലദീന അജ്റമു കാനു മിനല്ലദീന ആമനു യദ്ഹകൂൻ വഇദാ മറു ബിഹിം യതഗാമസൂൻ. അല്ലാഹുവിനെ ധിക്കരിച്ച ധിക്കാരികൾ, വിവരദോഷികളായ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ നിഷേധിച്ചവരായ ആളുകൾ, അവർ മുഅ്മിനീങ്ങൾ നടന്നു പോകുമ്പോൾ പരിഹസിക്കും, കളിയാക്കും. റോഡിൻ്റെ വക്കുകളിൽ ഇരുന്നു കൊണ്ട് നടന്നു പോകുന്ന ആളുകളെ അവർ നോക്കി ചിരിക്കുകയും പരിഹസിക്കുകയും ചെയ്യും. എൻ്റെ സഹോദരങ്ങളെ, ഈ പറഞ്ഞ ചില ആളുകൾ റോഡിൻ്റെ നടുക്കിലിരുന്നിട്ട് ചെയ്യും, ചില ആളുകൾ അവൻ്റെ വീട്ടിലിരുന്നു കൊണ്ട്. അവൻ്റെ പരിപാടി രാവിലെ ആയാൽ ഇതാണ്, ഓരോ ഗ്രൂപ്പുകളിൽ കയറി, ഓരോ പിന്നെ സോഷ്യൽ മീഡിയയിൽ കയറി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എത്ര എത്ര യുവാക്കളുണ്ട്. എൻ്റെ സഹോദരൻ, നീ എഴുതി വെക്കുന്നതൊക്കെ നീ മരിച്ചാൽ പോലും ചിലപ്പോൾ മാഞ്ഞു പോകുകയില്ല. ഇത് വായിക്കുന്ന, ഇത് ഒരാളുടെ മനസ്സിൽ പ്രയാസമുണ്ടാക്കുന്ന കാലത്തോളം നിനക്ക് എന്ത് പ്രയാസമാണ് നീ വാങ്ങിച്ചു വെക്കുന്നത്. അതുകൊണ്ടല്ലേ ഉലമാക്കളിൽ ചിലർ പറഞ്ഞത്, തൂബ ലിമൻ മാത വലം തമുത് ഹസനാതുഹ്. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ അവൻ്റെ നന്മകൾ മരിക്കുന്നില്ല എങ്കിൽ അവനാണ് യഥാർത്ഥത്തിൽ മംഗളങ്ങളുള്ളത്. അവൻ മരിക്കുമ്പോൾ അവൻ്റെ നന്മകൾ ഇതാ പ്രചരിച്ചു കൊണ്ടേയിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, സഹാബിയായ അബു ഹുറൈറ റളിയല്ലാഹു അൻഹു, അദ്ദേഹം വഫാത്തായിട്ട് എത്ര വർഷങ്ങളായി, എന്നാൽ ഓരോ ഖുത്ബകളിലും നമ്മൾ കേൾക്കുന്ന ഇതാ അബു ഹുറൈറ പറഞ്ഞിരിക്കുന്നു. അബു ഹുറൈറ പറഞ്ഞിരിക്കുന്നു, നല്ല നല്ല വാക്കുകൾ നിവേദനം ചെയ്തതിൻ്റെ പ്രതിഫലം അദ്ദേഹത്തിൻ്റെ ഖബറിലേക്ക് വന്നെത്തുന്നു. എന്നാൽ വൃത്തികേടുകൾ പറഞ്ഞു വച്ചവർ, തോന്നിവാസങ്ങൾ പറഞ്ഞവർ, ഹറാമുകളിലേക്ക് നയിച്ചവർ, പരിഹാസങ്ങൾ പ്രവർത്തിച്ചവർ എന്താണ് അവരുടെ ഖബറുകളിലേക്ക് വന്നെത്തുക? പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ഒരാൾ മരിച്ചാൽ അയാൾ ബാക്കി വെച്ചതെല്ലാം അവിടെ ഉണ്ടായിരിക്കും. അവൻ ഷെയർ ചെയ്ത വീഡിയോകൾ, അതിങ്ങനെ അവൻ്റെ അരികിൽ നിന്ന് വേറെ ഒരാൾ, വേറെ ഒരാൾ, വേറെ, അങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ ഹറാമുകൾ കണ്ടതിൻ്റെ പ്രതിഫലമാണ് ചിലപ്പോൾ നീ നിൻ്റെ മുതുകിലേക്ക് കയറ്റി വെക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് സഹോദര, വിരലുകൾ അനക്കുന്നതിന് മുൻപ്, നാവ് ചലിപ്പിക്കുന്നതിന് മുൻപ്, ചുണ്ടൊന്ന് അനക്കുന്നതിന് മുൻപ് ശ്രദ്ധിക്കുക. ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരുന്ന ഒരു പരലോകം നാളെ വരാനുണ്ട്. ആ ബോധ്യം നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല ഗൗരവത്തിലാണ് ഈ കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ മുനാഫിക്കുകൾ, അവരെ കുറിച്ചും അല്ലാഹു പറഞ്ഞിട്ടുണ്ട് ഇതേ കാര്യം. അല്ലദീന യൽമിസൂന മുത്തവിഈന മിനൽ മുഅ്മിനീന ഫിസ് സദഖാത്ത്. മുനാഫിക്കുകൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലിരിക്കും, എന്നിട്ട് അവിടേക്ക് വന്നെത്തുന്ന ദരിദ്രരായ സഹാബിമാർ അവരുടെ കൈകളിൽ വല്ല ചെറിയ എന്തെങ്കിലും കാര്യമുണ്ട് എങ്കിൽ അത് സദഖയായി നൽകുന്നതിന് വേണ്ടി അവൻ ആ പ്രയാസത്തിനിടയിൽ നിന്ന് എന്തെങ്കിലും ചെറുത് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അള്ളാഹുവിൻ്റെ അരികിൽ പ്രതിഫലം ലഭിക്കുന്നതിന് വേണ്ടി ചെറുതെങ്കിലും അവൻ കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഈ മുനാഫിക്കുകൾ അവർ ചുറ്റും കൂടി ഇരുന്നവനെ പരിഹസിക്കും, നിന്റെ ഈ ചെറിയ സദഖ കൊണ്ട് എന്താകാനാണ്, ഇവിടെ എന്ത് ചെയ്യാൻ സാധിക്കാനാണ്, അങ്ങനെ പറയുന്ന എത്ര എത്ര ആളുകളുണ്ട്. ആളുകളുടെ പ്രവർത്തനങ്ങൾ ചെറുതാകട്ടെ വലുതാകട്ടെ, നീ അതിനെ പരിഹസിക്കരുത്. അവൻ്റെ ഇഖ്ലാസിനെ കുറിച്ച് നിനക്കെന്തറിയാം? അള്ളാഹു അതിന് കണക്കാക്കുന്ന പ്രതിഫലത്തെ കുറിച്ച് നിനക്കെന്തറിയാം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ ഒരു മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിച്ച കഥ പറഞ്ഞിട്ടില്ലേ? ഒരു നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ, തൻ്റെ ഷൂസിൽ കുറച്ച് വെള്ളമാക്കി കൊടുത്തതിൻ്റെ പേരിൽ ഒരു മനുഷ്യൻ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്നത് ചിലപ്പോൾ അള്ളാഹുവിൻ്റെ അരികിൽ വലിയ പ്രതിഫലത്തിന് കാരണമായേക്കാം, നിനക്കെന്തറിയാം? അതുകൊണ്ട് സഹോദരങ്ങളെ, മറ്റുള്ളവരെ കുറിച്ച് പരിഹസിക്കുന്ന, അവരെ ഇകഴ്ത്തുകയും കളിയാക്കുകയും ചെയ്യുന്ന വാക്കുകൾ പറയുന്ന പരിപാടി നമ്മൾ നിർത്തിയേ തീരൂ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരിൽപ്പെട്ട സഫിയയെ കുറിച്ച് ഒരിക്കൽ അവരെ കുറിച്ച് അവരിങ്ങനെ കുറിയ ആളാണ് എന്ന് സൂചിപ്പിക്കുന്ന രൂപത്തിൽ ഒരു വാക്ക് പറഞ്ഞു. അവർ നീളം കുറഞ്ഞ ആളായിരുന്നു. ആ നീളം കുറഞ്ഞ സഫിയ എന്ന അർത്ഥത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ സഫിയയെ കുറിച്ചൊരു വാക്ക് പറഞ്ഞു. വലിയ ഗുരുതരമായൊരു വാക്കായിരുന്നില്ല അത്. നമ്മെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ഈ കാലഘട്ടത്തിലെ പ്രയോഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയൊരു വാക്കുപോലുമായിരിക്കുകയില്ല നമ്മുടെ കണ്ണിൽ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ലഖദ് ഖുൽതി കലിമതൻ ലൗ മുസിജത് ബിമാഇൽ ബഹർ ലമസജതുഹു. നീ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ വാക്കുണ്ടല്ലോ, അതെങ്ങാനും സമുദ്രത്തിൽ കൊണ്ടുപോയി കലക്കിയിരുന്നു എങ്കിൽ സമുദ്രം മുഴുവൻ വിഷലിപ്തമാകാൻ അത് മതിയാകുമായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു ചെറിയ വാക്കാണ്.
ഈ ഒരു വാക്ക് സമുദ്രത്തിൽ കൊണ്ട് നമ്മുടെ വാക്കുകളുടെ കാര്യം എന്തായിരിക്കും? സമുദ്രങ്ങളെ വിഷത്തിൽ മുക്കുവാൻ മാത്രം കഴിവുള്ള വാക്കുകൾ ഇതുമായി പരലോകത്തേക്ക് പോകാനിരിക്കുന്നവന്റെ കാര്യം എന്താണ്? അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഈ പറഞ്ഞ ഗൗരവപ്പെട്ട താക്കീതുകൾ നിങ്ങൾ ഓർക്കണം.